നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോയിലേക്ക് ഇന്ന് നമുക്ക് കാബേജ് ഓംലെറ്റ് ഉണ്ടാക്കാം. കാബേജിൻ്റെ കൂടെ മുട്ട ചേർക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് അതിന് വേണ്ടിയിട്ട് കാബേജ് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇങ്ങനെ കൊത്തി കൊത്തി നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ അരിഞ്ഞെടുക്കട്ടെ. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു ചെറിയ സവോള അരിഞ്ഞെടുക്കണം. ഇതും ചെറുതായി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി വേണ്ടുന്നത് പച്ചമുളക്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളകും ചെറുതായി നമുക്ക് അരിയാം. പച്ചമുളക് അരിഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്ക് 2 മുട്ട എടുക്കണം. 2 ഓംലെറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അടുത്ത് ചെയ്യേണ്ടത് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. കാബേജും മുട്ടയും മുളകും എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് എടുക്കണം. കാബേജ്, പച്ചമുളക്, സവോള അരിഞ്ഞത്, ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് മുട്ട ഉടച്ച് ചേർക്കാം. പിന്നെ മിക്സ് ചെയ്യണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. കാബേജാന്ന് മനസ്സിലാവുകയില്ല. കാബേജ് കഴിക്കാത്ത കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. അവർക്ക് മനസ്സിലാവുകയില്ല. മിക്സായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഞാൻ ദോശക്കല്ലാണ് ഉണ്ടാക്കുന്നത്. ദോശക്കല്ല് ചൂടാകട്ടെ. ദോശക്കല്ല് ചൂടായി നമുക്ക് കുറച്ച് ഓയിൽ പറ്റി കൊടുക്കാം. ദോശക്കല്ല് ചൂടായി നമുക്ക് ഗ്യാസ് കുറച്ച് വെക്കാം. കുറച്ച് വേവുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഓംലെറ്റിന് വേണ്ടി ഒഴിച്ച് കൊടുക്കാം. ഇനി വേകട്ടെ. നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് എന്തോ നോക്കാം. നമുക്ക് തിരിച്ചിടാം. കുറച്ചുകൂടി വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വേകണം. രണ്ടാമത് നമുക്ക് അതുപോലെ തന്നെ ഓംലെറ്റ് ആക്കി എടുക്കാം. ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് അടച്ചു വെക്കാം, വേവട്ടെ. വെന്തോ നോക്കാം നമുക്ക്. വെന്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം. കുറച്ചുകൂടി വേവട്ടെ, കുറച്ചുകൂടി വേവട്ടെ എന്നല്ല, തെറ്റിപ്പോയതാണ്. ഈ ഭാഗം കൂടി വേവട്ടെ. ഓംപ്ലേറ്റ് വെന്തിട്ടുണ്ടാവും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതുപോലെ കുറച്ച് വേവണം. കണ്ടാൽ കുറച്ചിങ്ങനെ കളർ ഇങ്ങനെയാണ്, കുറച്ച് മൂത്ത് പോയ പോലെ. അത് അങ്ങനെയല്ല, നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെ കാബേജ് ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.